सारस्वती देवी गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशधारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तौ हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तथाले कृष्णाय कृष्ण भक्ताय तत्भक्ताय कृष्ण प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे हरे हरे। मदेग बंधु मत्संगिन मद्गुरु मन्महादनाम मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराय श्रीमद् भागवतम की जय। श्रीमद् भागवतम സപ്തമസ്കന്ധം 6-ാം അധ്യായം ശ്ലോകം 1. പുതിയൊരു അധ്യായം തുടങ്ങുന്നതാണ്. ഇന്നലെ അവസാനമായിട്ട് ശണ്ടാമർക്കം ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ പ്രഹ്ലാദ് മഹാരാജാവ് അസുരന്മാരുടെ മക്കളായിട്ടുള്ള തന്റെ കൂട്ടുകാർക്ക് കൃഷ്ണാബോധം ഉപദേശിക്കുകയുണ്ടായിരിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. കാണാനോ സ്ക്രീനല്ലേ? നമുക്ക് ഇതിന്റെ സമ്മറി അധ്യായം 6. പ്രഹ്ലാദൻ അസുര സഹപാഠികളെ ഉപദേശിക്കുന്നു. ഈ അധ്യായം പ്രഹ്ലാദ് മഹാരാജാവ് തന്റെ സഹപാഠികൾക്ക് നൽകുന്ന ഉപദേശങ്ങൾ പ്രതിപാദിക്കുന്നു. അസുരപുത്രന്മാരായ തന്റെ മിത്രങ്ങളോട് സംസാരിച്ചപ്പോഴൊക്കെ ഓരോ ജീവസത്തെയും, പ്രത്യേകിച്ച് മനുഷ്യ സമൂഹത്തിലുള്ളവർ ജീവിതത്തിന്റെ ആരംഭം മുതലേ ആധ്യാത്മിക സാക്ഷാത്കാരത്തിൽ താല്പര്യമുള്ളവരായിരിക്കേണ്ടതിന്റെ ആവശ്യകത പ്രഹ്ലാദൻ ഊന്നിപ്പറഞ്ഞു. മനുഷ്യജീവികൾ കുട്ടികളായിരിക്കുമ്പോഴേ ഭഗവാനാണ് എല്ലാവരുടെയും ആരാധ്യാർഹനായ മൂർത്തി എന്ന് പഠിപ്പിക്കപ്പെടണം. ഒരുവൻ ഭൗതികാസ്വാദനത്തിൽ വളരെയധികം തൽപരനാകരുത്, മറിച്ച് അനായാസം കൈവരുന്ന ഭൗതിക ലാഭങ്ങളാൽ സംതൃപ്തനാകണം. ആയുസ് വളരെ ഹ്രസ്വമാകയാൽ ലഭ്യമാകുന്ന ഓരോ നിമിഷവും ആധ്യാത്മികമായ ഉന്നതിക്ക് വേണ്ടി ഉപയോഗിക്കണം. ജീവിതത്തിന്റെ ആരംഭഘട്ടങ്ങളിൽ ഭൗതിക സൗകര്യങ്ങൾ പരമാവധി ആസ്വദിക്കാമെന്നും വാർദ്ധക്യത്തിൽ കൃഷ്ണാബോധം സ്വീകരിക്കാമെന്നും ഒരുവൻ തെറ്റായി ചിന്തിച്ചേക്കാം. ആ വിധത്തിലുള്ള ഭൗതിക വിചാരങ്ങൾ നിരർത്ഥകങ്ങളാണ്. കാരണം വാർദ്ധക്യത്തിൽ ഒരുവനെ ആധ്യാത്മിക രീതിയിലുള്ള ജീവിതം പരിശീലിപ്പിക്കുക ദുഷ്കരമാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പ്രാരംഭത്തിൽ തന്നെ ഭക്തിയുത സേവനത്തിൽ അഥവാ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണത്തിൽ മുഴുകണം. എല്ലാ ജീവസത്തകളുടെയും കർത്തവ്യമാണിത്. ഭൗതിക വിദ്യാഭ്യാസം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിതമാണ്. അതേസമയം മനുഷ്യ സമൂഹത്തിന് അത്യന്താപേക്ഷിതമായ ആധ്യാത്മിക വിദ്യാഭ്യാസം അതീന്ദ്രിയമാണ്. തനിക്ക് നാരദമുനിയിൽ നിന്നും എങ്ങനെയാണ് ഉപദേശങ്ങൾ ലഭിച്ചതെന്ന രഹസ്യം പ്രഹ്ലാദൻ വെളിപ്പെടുത്തി. ഗുരുശിഷ്യ പരമ്പരയിലുള്ള പ്രഹ്ലാദ് മഹാരാജാവിന്റെ പാദപങ്കജങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ഒരുവനെ ആധ്യാത്മിക ജീവിതത്തിന്റെ രീതികൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ജീവിത രീതി സ്വീകരിക്കുന്നതിന് ഭൗതിക യോഗ്യതകളുടെ ആവശ്യമില്ല. പ്രഹ്ലാദ് മഹാരാജാവിൽ നിന്നും ശ്രവിച്ച ശേഷം അദ്ദേഹം എങ്ങനെയാണ് ഇത്രയും അറിവും ആധ്യാത്മിക ഉന്നതിയും നേടിയതെന്ന് അദ്ദേഹത്തിന്റെ സഹപാഠികൾ അന്വേഷിച്ചു. ഇപ്രകാരം അധ്യായം സമാപിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവിടെ തന്റെ കൂട്ടുകാർക്ക് ഭക്തിയുത സേവനങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ തുടങ്ങേണ്ടതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഈ മനുഷ്യ ജന്മം ലഭിക്കുക എന്ന് തന്നെ ദുർലഭമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ആ മനുഷ്യ ജന്മം ലഭിച്ചാൽ തന്നെ അതിന് ആയുസിന്റെ ഒരു നിശ്ചിത കണക്കുണ്ട്. അതൊക്കെ അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ പറയും. ആയുസിന്റെ പകുതി കാലവും ഉറങ്ങിയിട്ട് തീർക്കുന്നു. പിന്നെ കുട്ടിക്കാലമായിട്ട് മനുഷ്യ 20 വർഷം, പിന്നെ പ്രായമായിട്ടുള്ള ഒരു 20 വർഷം. അതിൻ്റെ ഇടയിൽ കുറച്ച് തുച്ഛമായിട്ടുള്ള വർഷങ്ങളുണ്ട്. അത് മറ്റുള്ള എന്താ പറയാ, വിവാഹം, ജോലി, വിവാഹം, കുട്ടികൾ, കുടുംബം, ഇങ്ങനെയൊക്കെ ആയിട്ട് അതും അങ്ങനെയും പോകുന്നു. ഓക്കെ, നമുക്ക് ശ്ലോകത്തിലേക്ക് കിടക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദുവാച കൗമാര ആചരേത് പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യാധ്രുവമർത്തതം. ശ്രീ പ്രഹ്ലാദുവാച കൗമാരാചരേത് പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവമർത്തതം. ശ്രീ പ്രഹ്ലാദുവാച കൗമാരേ ആചരേത് പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപി അധ്രുവമർത്തതം. അത് കൂടി എഴുതിയത് കൊണ്ട് തദപ്യധ്രുവ. അപ്പൊ അത് ഒരു വേർഡ് അധ്രുവം എന്നും മറ്റേത് അർത്ഥം എന്നാണ് അത് ചൊല്ലുമ്പോഴൊന്ന് ശ്രദ്ധിച്ചത്. ഇങ്ങനെ കൂട്ടെഴുത്തായത് കൊണ്ട് അങ്ങനെയാണ് ഇംഗ്ലീഷിലൊക്കെ വേർഡ് ടു വേർഡ് എഴുതിയത് കൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, നമുക്ക് എല്ലാവർക്കും എഴുതിച്ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദുവാച കൗമാരാചരേ പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ മാനുഷം ജന്മ തദപ്യധ്രുവമർത്തതം. ശ്രീ പ്രഹ്ലാദുവാച കൗമാരാചരേ പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യ അധ്രുവമർത്തതം. ഓരോരാളായിട്ട് ചൊല്ലും. അംബികേശ്വരി ദസ്മദജി ചൊല്ലും. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാരാചരേത് പ്രാജ്ഞോ ധർമാൻ ഭഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തത് അപി അധ്രുവം അർത്ഥദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാരാചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവം അർത്ഥതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതിശാമദേവസ്മദജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാര ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവമർത്തതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്രൻ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാര ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദ് അപി അധ്രുവമർത്ഥദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. വത്സലശാജി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാര ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദ് അപി അധ്രുവം അർത്ഥദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
श्रीप्रह्लाद उवाच कौमार आदरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमर्थदम्। हरे कृष्णा प्रभु जी। हरे कृष्ण। कृष्णा माता जी जरूर। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो कृष्णा भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्रज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्यध्रुवमर्थदम्। हरे कृष्ण। हरे कृष्ण। सीताराम माता जी जरूर। हरे हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्यो ध्रुवमत्ततम्। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाक्षी हरे माता जी जरूर। हरे कृष्ण प्रभु जी प्रणाम। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह। രണ്ടാമതും വായിക്കട്ടെ പ്രഭു. മൊബൈൽ ആയതുകൊണ്ട് കൈ ടച്ച് ആയിക്കോട്ടെ. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാര ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭഗവതാനിഹ ദുർലഭം മാനുഷം ജന്മം തദഭ്യ അധ്രുവം അധർത്തദം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. हरे कृष्ण। राजीमाता जी जरूर। हरे कृष्ण। प्रभु जी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदपि अध्रुवम् अर्थदम्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारजी नंदूरी माता जी जरूर। हरे हरे कृष्ण। हरे कृष्ण। सरी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमर्थदम्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा श्रीवास दस माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमारमाचरेत् प्राज्ञा धर्मान् भागवतानिह दुर्लभं मानुषं जन्म तद अप्यध्रुवम् अर्थदम्। हरे कृष्ण। हरे कृष्ण माता जी। रंगमणि माता जी जरूर। हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। श्री प्रह्लाद उवाच ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमर्थदम्। हरे कृष्ण। हरे कृष्ण। वसंत माता जी जरूर। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरे प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमर्थदम्। हरे कृष्णा प्रभु जी। हरे कृष्ण। सिंधु सिक्के माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम हरे नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमदर्थदम्। हरे कृष्ण मद। हरे कृष्ण। रत्ना शशिधरन माता जी जरूर। हरे हरे कृष्ण। कृष्णा प्रभु जी। ओम नमो हरे भगवते कृष्ण। वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमदर्थदम्। हरे कृष्ण प्रभु जी प्रणामम्। हरे कृष्ण। सुमित्रा शांति पंडित माता जी जरूर। हरे कृष्ण प्रभु जी प्रणाम प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमारमाचरे प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्याध्रुवमर्थदम्। हरे कृष्ण प्रभु जी। हरे कृष्ण।
शोभा विजय माताजी बोलिए। हरे कृष्णा। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तत् अपि अध्रुवमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्णा। प्रसन्न कुमारी माताजी बोलिए। हरे कृष्णा। हरे कृष्ण प्रभुजी। ओ नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्यध्रुवम् अर्थदम्। हरे कृष्ण प्रभुजी। प्रणाम। हरे कृष्ण। विद्याचार्य माताजी बोलिए। हरे कृष्णा। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्ण। सावित्री विश्वदास माताजी बोलिए। हरे कृष्ण प्रभुजी। प्रणाम प्रभुजी। कृष्ण। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तत् अपि अध्रुवमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्ण। वत्सल गोपालन माताजी बोलिए। हरे कृष्णा। हरे कृष्ण प्रभुजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्रत्युर्वमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्ण। अनिता टी माताजी बोलिए। हरे कृष्णा। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्य अध्रुवमर्थदम्। हरे कृष्ण प्रभुजी। निर्मला माताजी बोलिए। हरे हरे कृष्ण प्रभुजी। कृष्णा। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्यध्रुवमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्णा। स्वर्णप्रभा माताजी बोलिए। हरे कृष्णा। कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदपि अध्रुवमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्ण। भारती माताजी हरे कृष्णा। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आदरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्यध्रुवमर्थदम्। हरे कृष्ण। हरे कृष्णा। विजयश्री माताजी हरे कृष्णा। हरे कृष्ण प्रभुजी। प्रणाम। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तद् अप्यध्रुवम् अर्थदम्। हरे कृष्ण। हरे कृष्ण। माताजी हरे कृष्णा। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्रज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तपत्यध्रुवमर्थदम्। हरे कृष्ण प्रभुजी। हरे कृष्ण। गीता टी माताजी हरे हरे कृष्णा। कृष्ण प्रभुजी। प्रणाम प्रभुजी। प्रणाम। ओम नमो भगवते वासुदेवाय। श्री प्रह्लाद उवाच कौमार आचरेत् प्राज्ञो धर्मान् भागवतानिह दुर्लभं मानुषं जन्म तदप्यध्रुवमर्थदम्। हरे कृष्ण। हरे कृष्णा। शांता देवी माताजी हरे कृष्णा।
ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദുവാച കൗമാര ആചരേത് പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവമർത്ഥതം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച കൗമാര ആചരത്തെ പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദഭ്യധ്രുവമർത്ഥദം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാഗത്തും വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ആ കൂട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശമാണിത്. നോക്കാം. ശ്രീ പ്രഹ്ലാദ് വാച. ശ്രീ പ്രഹ്ലാദൻ പറഞ്ഞു, കൗമാരത്തിൽ ആചരേ പരിശീലിക്കണം, പ്രാജ്ഞഃ ബുദ്ധിയുള്ളവൻ, ധർമാൻ ധർമ്മങ്ങൾ, ഭാഗവതാൻ ഭഗവത് സേവനങ്ങളായവ, ഇഹ ഈ ജീവിതത്തിൽ, ദുർലഭം വളരെ അപൂർവമായി നേടുന്ന, മാനുഷം മനുഷ്യൻ, ജന്മ ജനനം, തത് അത്, അപി പോലും, അധ്രുവം അസ്ഥിരം, അർത്ഥതം അർത്ഥപൂർണം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്തു. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, ബുദ്ധിമാനായ ഒരുവൻ മനുഷ്യ ജീവിതത്തിന്റെ പ്രാരംഭം മുതലേ, മറ്റു വാക്കുകളിൽ ബാല്യത്തിന്റെ ഇളം പ്രായത്തിലെ മറ്റെല്ലാ ഇടപാടുകളും ഉപേക്ഷിച്ച് ഭക്തിയുത സേവന കർമ്മങ്ങൾ പരിശീലിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കണം. മനുഷ്യജന്മം ദുർലഭമാണ്. മറ്റ് ശരീരങ്ങൾ പോലെ താൽക്കാലികമാണെങ്കിലും അത് അർത്ഥപൂർണമാണ്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യജന്മത്തിൽ ഒരുവന് ഈ ഭക്തിയുത സേവനം നിർവഹിക്കുവാൻ കഴിയുന്നു. ചെറിയ തോതിലുള്ള ആത്മാർത്ഥമായ ഭക്തിയുത സേവനം പോലും ഒരുവനെ പരിപൂർണത നൽകുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണ തലം പുൽകുക എന്നതാണ് വൈദിക സംസ്കാരത്തിന്റെയും വേദപാരായണത്തിന്റെയും സമഗ്ര ലക്ഷ്യം. ആയതിനാൽ വൈദിക സമ്പ്രദായത്തിൽ ജീവിതത്തിന്റെ പ്രാരംഭ ദശയിൽ തന്നെ 5-ാമത്തെ വയസ്സ് മുതൽ ബ്രഹ്മചര്യം അനുഷ്ഠിപ്പിക്കുന്നു. അതുമൂലം അവനെ ഭക്തിയുത സേവനത്തിൽ പരിപൂർണമായി മുഴുകത്തക്ക വിധത്തിൽ അവന്റെ മാനുഷിക കർമ്മങ്ങൾ നവീകരിക്കുവാൻ കഴിയും. ഭഗവത്ഗീത 2:40 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഈ പാതയിൽ ഒരുവൻ നേടുന്ന നേരിയ പുരോഗതി പോലും അവനെ ഭയത്തിന്റെ ഏറ്റവും അപായകരമായ അവസ്ഥയിൽ നിന്നും സംരക്ഷിക്കുന്നു. വൈദിക സാഹിത്യത്തിന്റെ വിധികളെ മാനിക്കാത്ത ആധുനിക സംസ്കാരം കുട്ടികളെ ബ്രഹ്മചര്യം അഭ്യസിപ്പിക്കുന്നതിന് പകരം ജനപ്പെരുപ്പം തടയുന്നതിന് കുട്ടികളെ ഗർഭപാത്രത്തിൽ വെച്ച് പോലും കൊല്ലാൻ മാതാക്കളെ പഠിപ്പിക്കും വിധമുള്ള ക്രൂരതയാണ് മനുഷ്യ സമൂഹത്തോട് കാട്ടുന്നത്. യാദൃച്ഛികമായി ഒരു കുട്ടി രക്ഷപ്പെട്ടാൽ തന്നെ അവനെ ഇന്ദ്രിയ പ്രീണ രീതിയിലുള്ള വിദ്യ അഭ്യസിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള താല്പര്യം ക്രമേണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായി കാണാൻ കഴിയും. തീർച്ചയായും മനുഷ്യൻ അവന്റെ ആയുസ് പാഴാക്കി 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതിലേക്കെങ്കിലും ദേഹാന്തര പ്രാപ്തിക്ക് തയ്യാറെടുക്കും വിധം നായ്ക്കളെയും പൂച്ചകളെയും പോലെ ജീവിക്കുന്നു. മനുഷ്യജീവിയെ വീണ്ടും മൃഗീയ ജീവിതത്തിലേക്ക് തരം താഴാതെ രക്ഷിക്കത്തക്ക വിധം ഭക്തിയുത സേവനം അഭ്യസിപ്പിക്കുന്നതിലൂടെ മുഴുവൻ മനുഷ്യ സമൂഹത്തിന് വേണ്ടിയും സേവനം ചെയ്യുവാൻ കൃഷ്ണാപദ പ്രസ്ഥാനത്തിന് അങ്ങേയറ്റം ആകാംക്ഷയുണ്ട്. പ്രഹ്ലാദ് മഹാരാജാവ് നേരത്തെ പ്രസ്താവിച്ചതുപോലെ ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം എന്നിവ ഉൾപ്പെട്ടതാണ് ഭാഗവത ധർമ്മം. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും സർവകലാശാലകളിലും ഭവനങ്ങളിലും എല്ലാ കുട്ടികളും യുവാക്കളും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിന്
അഭ്യസിപ്പിക്കപ്പെടണം. മറ്റു വാക്കുകളിൽ അവരെ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ ശ്രവിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പഠിപ്പിക്കുകയും ഇപ്രകാരം അവർ ഭക്തി സേവനത്തിൽ ശക്തരാവുകയും മൃഗജന്മത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്ന അപായത്തിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്തു. ഭാഗവത ധർമ്മം പിന്തുടരുന്നത് ഈ കലിയുഗത്തിൽ അത്യന്തം അനായാസമാക്കപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രം പറയുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തേവ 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 ഗതിരന്യത. ഒരുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മാത്രം മതിയാകും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നവരുടെ ഹൃദയങ്ങൾ പരിശുദ്ധമാവുകയും ജനന മരണ ചക്രത്തിൽ നിന്നും മോചിതമാവുകയും ചെയ്യും. പ്രഭുപാദ് കി ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रमानवे. हरे हरे കൃഷ്ണ. നമ്മള് നേരത്തെ ഉള്ള അധ്യായത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ അവസാനമായിട്ട് കണ്ടു അല്ലെ. വീണ്ടും ധർമ്മ അർത്ഥ കാമത്തെ കുറിച്ചൊക്കെ പഠിപ്പിക്കുവാനായിട്ട് ശണ്ടനും അമർക്കനും തീരുമാനിക്കുകയുണ്ടായി അല്ലെ. ഇതിലൊന്നും താല്പര്യമില്ലെങ്കിലും പ്രഹ്ലാദ് മഹാരാജാവ് അവിടെ അവരുടെ മുന്നിൽ ഇരുന്ന് കൊടുക്കുകയുണ്ടായി അല്ലെ. ഇതിലൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വെറുതെ ഒരു പേരിന് അവിടെ ഇരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന് വേറെയാണ് ഉദ്ദേശം. എന്താണ്? ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികളെയും കൂടി എങ്ങനെയെങ്കിലും ഭാഗവത ധർമ്മം പഠിപ്പിക്കണം. ഈ ശണ്ടന് അമർക്കുന്ന പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പഠിച്ചിട്ട് അവർക്ക് ജീവിതത്തിൽ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അവരെ രക്ഷിക്കുവാൻ പറ്റുമെങ്കിൽ അതാണ് നല്ല കാര്യം അല്ലെ. അതുകൊണ്ടാണ് അവിടെ തന്നെ തുടരുന്നത് അല്ലെ. നേരത്തെ പറഞ്ഞു, നിങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യ ഒന്നുമല്ല ശ്രേഷ്ഠമായിട്ടുള്ള വിദ്യ അല്ലെ, എന്താണ് എന്നുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഉദ്ദേശം എന്താണ്? അവരെയും ആ കുട്ടികളെയും കൂടി ഉപദേശിച്ചു കൊടുക്കുക, അവർക്കും ഭക്തി സേവനങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ടും ഭഗവാന്റെ നാമം ജപിപ്പിക്കുവാനായിട്ടാണ് അവിടെ പ്രഹ്ലാദ് മഹാരാജാവ് വീണ്ടും ആ ഗുരുകുലത്തിലേക്ക് പോകുന്നു. അവിടെ പറഞ്ഞു, ചണ്ടനും അമർക്കനും ഒഴിവ് സമയം ഇന്റർവെൽ സമയങ്ങളിലൊക്കെ അവിടുന്ന് പോകുമ്പോൾ കുട്ടികൾ കളിക്കുവാനായിട്ട് പ്രഹ്ലാദ് മഹാരാജാവിനെയും വിളിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന് ഇതിലൊന്നും താല്പര്യമുണ്ടായില്ല. പ്രഹ്ലാദ് മഹാരാജാവ് അവരോട് ഭഗവാനെ കുറിച്ചും ഭക്തിയുത സേവനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രായം എന്ന് പറയുന്നത് 5 വയസ്സ് ആണ് എന്ന് പറയുന്നത്. കൗമാരം എന്ന് പറയുന്നത് 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള പ്രായത്തെയാണ് കൗമാരം എന്ന് പറയുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നീട് അല്ലെ, പൗഗൊണ്ട ലീലകൾ, ഐശ്വര്യ ലീലകൾ തന്നെ. അപ്പൊ കൗമാരം എന്ന് പറയുന്നത് 1 മുതൽ 5 വരെയുള്ള പ്രായവും 5 മുതൽ 10 വരെയുള്ളത് പൗഗൊണ്ട പ്രായമെന്നും അതിനുശേഷം 10 മുതൽ 15 വരെയുള്ളത് കൈശോര പ്രായമെന്നൊക്കെ. അപ്പൊ ഇതില് കൗമാരപ്രായം എന്ന് പറയുന്നത് 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള പ്രായത്തിലാണ്. അപ്പൊ ആ സമയത്താണ്
ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഭക്തിത സേവനങ്ങളൊക്കെ പഠിക്കാനുള്ള ഏറ്റവും നല്ല സമയം എന്നാണ്. ആ സമയത്ത് എന്താണ്, അവരുടെ മനസ്സിലെ യാതൊരു കളങ്കവും ഇല്ല. അല്ലെ? കുട്ടികളൊക്കെ കണ്ടില്ലേ, എന്താ പറയാ, അവര് നമ്മൾ എന്തൊക്കെ പറയുന്നോ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ അവരും കോപ്പി ചെയ്യും. അല്ലെ? ഇപ്പൊ കുട്ടികൾ എന്താ, ഒരു സ്പോഞ്ച് പോലെയാണ്, എല്ലാം പിടിച്ചെടുക്കും. വെള്ളമൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ സ്പോഞ്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കഴിച്ചു ആ സ്പോഞ്ച് വലിച്ചെടുക്കും. അതുപോലെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ എന്തൊക്കെ പറയുന്നോ അതൊക്കെ കുട്ടികളും കോപ്പി ചെയ്യും. അപ്പൊ കുട്ടികൾക്ക് അപ്പോൾ ഈ ഇളയ പ്രായത്തിലെ കൃഷ്ണാബോധം പരിശീലിപ്പിക്കണം. അവർക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തി സേവനങ്ങളെ കുറിച്ചിട്ടും പറഞ്ഞു കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് കലിയുഗത്തിൽ അല്ലെ, എല്ലാവരും ബിസിയാണ് അല്ലെ, എല്ലാവരും ഫോൺ എടുത്തിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ എന്താ പറയാ, മുഴുവൻ സമയവും അല്ലെ. അത് കണ്ടിട്ടാണ് കുട്ടികളും വളരുന്നത് അല്ലെ. കുട്ടികൾ എന്താണ്, അച്ഛനമ്മമാരും ഫോൺ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഉടനെ എടുത്തിട്ട് അവരും തുടങ്ങും അല്ലെ കളിക്കാനായിട്ട്, ഗെയിം കളിക്കാനും മറ്റേത്. പ്രഹ്ലാദ് മഹാരാജാവ് അതുകൊണ്ട് പറയുന്നു, ബുദ്ധിമാനായ ഒരുവൻ മനുഷ്യ ജീവിതത്തിന്റെ പ്രാരംഭം മുതലേ, മറ്റു വാക്കുകളിൽ ബാല്യത്തിന്റെ ഇളം പ്രായത്തിലെ മറ്റെല്ലാ ഇടപാടുകളും ഉപേക്ഷിച്ച് ഭക്തിത സേവന കർമ്മങ്ങൾ പരിശീലിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കണം. ഈ ചെറിയ പ്രായത്തില് അത് വേഗത്തില് പഠിച്ചെടുക്കാൻ പറ്റുന്നവർ, ഈ 5 വയസ്സിനുള്ളിൽ അനേകം ഭാഷകൾ കുട്ടികൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ കാര്യങ്ങളും അത് ക്യാച്ച് ചെയ്യാനായിട്ട്, പഠിക്കുവാനായിട്ട് സാധിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ, ഭക്തിത സേവനത്തെ കുറിച്ചിട്ട്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്താണ്, അവർക്ക് ആ ഭക്തിലതാ ബീജ് അല്ലെ അത് ലഭിച്ചു. അത് പിന്നെ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഈ അറിവ് എവിടെ നിന്നാണ് പ്രഹ്ലാദ് മഹാരാജാവിന് ലഭിച്ചിട്ടുള്ളത്? 1 വയസ്സ് വരെ അല്ലെ, കൗമാരം പോലും ആയിട്ടില്ല. 1 വയസ്സ് മുതൽ 5 വരെയാണ് കൗമാരം എന്ന് പറയുന്നത്. ആ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോഴാണ് ഈ ജ്ഞാനം ലഭിച്ചിരിക്കുന്നത് പ്രഹ്ലാദ് മഹാരാജ. കയാതുവിന്റെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് നാരദ മുനിയുടെ ഉപദേശങ്ങളാണ് ശ്രവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഇത്രയും ഭക്തിത സേവനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചൊക്കെ പ്രഹ്ലാദ് മഹാരാജൻ മനസ്സിലാക്കാനായിട്ട്. അതേ പ്രഹ്ലാദ് മഹാരാജൻ പറയുന്നു, അതുകൊണ്ട് ഇവളോടൊക്കെ പറയുന്നു, നിങ്ങൾ മറ്റുള്ള എല്ലാ ഇടപാടുകളും ഉപേക്ഷിച്ചിട്ട് ഭക്തിത സേവന കർമ്മങ്ങള് അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. മനുഷ്യജന്മം ദുർലഭമാണ് അല്ലെ. 84 ലക്ഷം ജീവിവർഗങ്ങളിലുണ്ട്. അതില് ഈ ഒരു മനുഷ്യ ജീവിവർഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, 4 ലക്ഷം മാത്രമേ ഉള്ളൂ. ബാക്കി 80 ലക്ഷം എന്താണ്, ജലത്തിൽ ജീവിക്കുന്നവ, മറ്റുള്ള സസ്യങ്ങള്, പക്ഷികള് അല്ലെ, മൃഗങ്ങൾ, ഇങ്ങനെയുള്ള ജീവികളൊക്കെ. അപ്പോ ഇതില് ഏറ്റവും കുറവ് മാത്രമുള്ളതാണ് ഈ മനുഷ്യവർഗം എന്ന് പറയുന്നത്. മറ്റുള്ളതെല്ലാം വളരെയധികം ആണ്. 20 ലക്ഷവും 10 ലക്ഷവും അങ്ങനെ. 4 ലക്ഷം മാത്രമേ ആ മനുഷ്യവർഗമാണ്. അപ്പൊ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കറങ്ങി തിരിച്ചു വന്ന് അവസാനം ലഭിക്കുന്നതാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. അത് ദുർലഭമാണ് എന്ന് പറയും. അങ്ങനെ എപ്പോഴും ലഭിക്കുന്നതല്ല. മറ്റ് ശരീരങ്ങൾ പോലെ താൽക്കാലികമാണെങ്കിലും അത് അർത്ഥപൂർണമാണ്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യജന്മത്തിൽ ഒരുവന് ഭക്തിയുടെ സേവനം നിർവഹിക്കുവാൻ കഴിയുന്നു. ചെറിയ തോതിലുള്ള ആത്മാർത്ഥമായ ഭക്തിയുടെ സേവനം പോലും ഒരുവന് പരിപൂർണ നൽകുന്നു. അതാണ് മനുഷ്യജന്മം ദുർലഭമാണ്, മറ്റുള്ള ശരീരങ്ങൾ പോലെ തന്നെ താൽക്കാലികമാണ് അല്ലെ. ഇതിനിവിടെ പ്രഹ്ലാദ് മഹാരാജ് 100 വയസ്സാണ് ആയുസ്സായിട്ട് പറഞ്ഞു അല്ലെ. സാധാരണ ഇപ്പോഴ് കലിയുഗം പുരോഗമിച്ചു വരുമ്പോൾ ആയുർദൈർഘ്യം കുറഞ്ഞു വരികയാണ് അല്ലെ.
100, 90, 80, 70, 60 ഇങ്ങനെ ചുരുങ്ങി വരുന്നതാണ്. ഓ എങ്കിലും അത്രയും കാലമെങ്കിലും ജീവനുണ്ട്, ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കുമെന്നാണ്. ചെറിയ തോതിലുള്ള ആത്മാർത്ഥമായ ഭക്തി സേവനം ഒരുവന് പരിപൂർണത. നേരത്തെ പറഞ്ഞു നവവിധ ഭക്തി, 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ. അപ്പോ അതിൽ തന്നെ ഏതെങ്കിലും ഒന്ന് ആത്മാർത്ഥതയോടെ നിർവഹിക്കുകയാണെങ്കിൽ പരിപൂർണ പ്രയോജനം ലഭിക്കുന്നു എന്ന് പറഞ്ഞില്ലേ. ഓരോരോ ഭക്തിയുത സേവനങ്ങളിലൂടെ ഭഗവാന്റെ കാരുണ്യം നേടിയിട്ടുള്ള ഓരോരാളെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിക്കുന്നുണ്ടല്ലേ, ഓരോ ഭക്തന്മാരെ കുറിച്ച്. അതുപോലെ ഭഗവാന്റെ നാമം നേരിട്ടല്ലാതെ തന്റെ മകനെ വിളിച്ചിട്ടുള്ള അജാമിളിന് പോലും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. ഭഗവാന്റെ നാമം അത്രയും കാരുണ്യമാണ് എന്ന് പറഞ്ഞു. ഭഗവാനേക്കാളും കാരുണ്യം നൽകുന്നതാണ് ഭഗവാന്റെ തിരുനാമം. നേരത്തെ പറഞ്ഞാൽ നമ്മൾ പ്രഹ്ലാദ് മഹാരാജാവിനെ എല്ലാ തരത്തിലും ഉപയോഗിച്ചിട്ടും ഭഗവാന്റെ നാമം ജപിക്കും. ആ ഭഗവാന്റെ നാമം ആ പ്രഹ്ലാദ് മഹാരാജാവിനെ എല്ലാ അപകടങ്ങളിലും പ്രൊട്ടക്ട് ചെയ്യിപ്പിച്ച് രക്ഷിപ്പിച്ചു. അതുകൊണ്ട് ഇവിടെ പറയുന്നു മനുഷ്യജന്മം എന്ന് പറയുന്നത് ദുർലഭമാണ് അല്ലെ. ഈ ഒരു മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് ഭക്തിയുത സേവനങ്ങൾ നിർവഹിക്കുവാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റുള്ള എല്ലാ ഇടപാടുകളും ഒഴിവാക്കിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞത്. രണ്ടാമർക്ക് വന്നിട്ട് എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ധർമാർത്ഥകാമ അല്ലെ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ധാരാളം സമ്പത്ത് നേടുകയും മറ്റുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കുവാനുമായിട്ടൊക്കെ പറയും. എന്നാൽ അതല്ല മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പ്രഹ്ലാദ് മഹാരാജാവ് ആ ശരിയായ ജ്ഞാനം ഇവിടെ കുട്ടികൾക്ക് ഉപദേശിച്ചു. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണ തലം പുലുകുക എന്നതാണ് വൈദിക സംസ്കാരത്തിന്റെയും വേദപാരായണത്തിന്റെയും സമഗ്ര ലക്ഷ്യം. ആയതിനാൽ വൈദിക സമ്പ്രദായത്തിൽ ജീവിതത്തിന്റെ പ്രാരംഭ ദശയിൽ തന്നെ 5-ാമത്തെ വയസ്സ് മുതൽ ബ്രഹ്മചര്യം അനുഷ്ഠിപ്പിക്കുന്നു. നേരത്തെ പ്രഭാതത്തിൽ പറഞ്ഞ ഗുരുകുലൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെയൊക്കെ ആധ്യാത്മിക വിദ്യാഭ്യാസം നൽകുന്നു. വൈദിക സംസ്കാരം നേരത്തെ ധ്രുവ മഹാരാജാവിന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. ധ്രുവ മഹാരാജാവ് അല്ലെ 5 വയസ്സ് പ്രായത്തിലാണ് തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, ഭഗവത് സാക്ഷാത്കാരം. ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് അങ്ങനെ കുട്ടിയായിരിക്കുന്ന പ്രായത്തിൽ തന്നെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ബ്രഹ്മചര്യം പരിശീലിക്കുകയൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. അതുമൂലം അവനെ ഭക്തിയുത സേവനത്തിൽ പരിപൂർണമായി മുഴുകത്തക്ക വിധം അവന്റെ മാനുഷിക കർമ്മങ്ങൾ നവീകരിക്കുവാൻ കഴിയും. ഭഗവത്ഗീത 2:40 പറയുന്നത് പോലെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായ ദൈവമഹോപം. ഈ പാതയിൽ ഒരുവൻ നേടുന്ന നേരിയ പുരോഗതി പോലും അവനെ ഭയത്തിന്റെ ഏറ്റവും അപായകരമായ അവസ്ഥയിൽ നിന്നും സംരക്ഷിക്കും. അതാണ് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തിയുത സേവനങ്ങൾ അല്ലെ, അതുപോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു എന്നാണ്. നേരത്തെ അജാമിളന്റെ ലീലകൾ പറഞ്ഞു അല്ലെ. അജാമിളൻ കുട്ടിയായിരിക്കുമ്പോഴും അല്ലെ, ബ്രാഹ്മണ കുട്ടിയായിരിക്കുന്ന ആ അവസ്ഥയിൽ പിതാവിന്റെ കൂടെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടായി, പൂജകൾ ചെയ്യുകയുണ്ടായി അല്ലെ. അങ്ങനെ ഒരിക്കൽ കാട്ടിൽ പോയപ്പോഴാണ് അങ്ങനെയുള്ള മോശം അസോസിയേഷൻ കൊണ്ട്
മോശമായി പോയിട്ടുള്ളത് അല്ലെ. അതിന്റെ മുന്നേ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചു അല്ലെ. ഇതിന്റെ ഫലമായിട്ട് എന്താണ്? ആ യമകിങ്കരന്മാരിൽ നിന്നും ഭഗവാൻ അജാമിളനെ രക്ഷിക്കുകയുണ്ടായി. വിഷ്ണുദൂതന്മാരെ അയച്ച് രക്ഷിക്കുകയുണ്ടായി. ഈ ലീലകളൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ഭഗവാനെ നേരിട്ട് വിളിച്ചില്ല, തന്റെ മകനെ വിളിച്ചിട്ട് പോലും ഭഗവാൻ അവിടേക്ക് തന്റെ ഭടന്മാരെ അയച്ചിട്ട്, വിഷ്ണുദൂതന്മാരെ അയച്ചിട്ട് യമകിങ്കരന്മാരിൽ നിന്നും രക്ഷിക്കുകയുണ്ടായ അജാമിളൻ. പിന്നീട് കൂടുതൽ ആത്മാർത്ഥതയോടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയും തിരിച്ച് ഭഗവാനിലേക്ക് പോവുകയും. ഇപ്പൊ ചെറിയ തോതിലുള്ള ആ ഭക്തിയുത സേവനങ്ങളെ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ച് പഠിച്ചു. അതിലേതെങ്കിലും ഒന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രവണം. ഭാഗവത മഹാത്മ്യൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രവണത്തെ കുറിച്ച് പറയുമ്പോൾ പറയാൻ ദന്തുകാരി. ആ പ്രേതത്തിന്റെ ഒരവസ്ഥയിലായിരുന്നു, ശരീരം പോലും ഉണ്ടായിരുന്നില്ലെങ്കിലും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും തിരിച്ച് പോവുകയും ഭഗവാന്റെ പേര് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരിക്കലെങ്കിലും ഭഗവാൻ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊരിക്കലും ഒരു നഷ്ടമാവുന്നില്ല. അത് അവരെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. വൈദിക സാഹിത്യത്തിന്റെ വിധികളെ മാനിക്കാത്ത ആധുനിക സംസ്കാരം കുട്ടികളെ ബ്രഹ്മചര്യം അഭ്യസിക്കുന്നതിന് പകരം ജനപ്പെരുപ്പം തടയുന്നതിന് കുട്ടികളെ ഗർഭപാത്രത്തിൽ വെച്ച് പോലും കൊല്ലാൻ മാതാക്കളെ പഠിപ്പിക്കും വിധമുള്ള ക്രൂരതയാണ് മനുഷ്യ സമൂഹത്തോട് കാട്ടുന്നത്. ആണ് കുട്ടികളെ ആ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കൊല്ലുന്നു. ഇത്രയും ക്രൂരതയാണ് സമൂഹത്തില് നടക്കുന്നത്. യാദൃശികമായ ഒരു കുട്ടി രക്ഷപ്പെട്ടാൽ തന്നെ അവനെ ഇന്ദ്രിയ പ്രീണന രീതിയിലുള്ള വിദ്യാഭ്യാസം. പിന്നെ അങ്ങനെ അവിടുന്ന് തന്നെ ഗർഭപാത്രത്തിൽ നിന്ന് വധിക്കപ്പെടാതെ ആരെങ്കിലും ഇങ്ങോട്ട് പുറത്ത് വന്നാൽ തന്നെ അവരെന്താണ്, അവരെ ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ഇന്ദ്രിയാസ്വാദനത്തിനുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ പരിശീലിപ്പിക്കുന്നു എന്നാണ്. ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തല കീഴായി കിടന്നുകൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ, ഈ ദുരിതങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ, എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ സേവനങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ജനിച്ച ഉടനെ തന്നെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ അസോസിയേഷൻ കൊണ്ട് അവരുടെ ലാളനയിലൊക്കെ പെട്ടിട്ട് ഭഗവാനെ അങ്ങ് മറന്നു പോകും. അപ്പൊ അവിടെ വെച്ചിട്ടൊരു കുട്ടി ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാനോട് പറയുന്നു എന്നാണ് പറയുന്നത്, എന്നെ ഈ തല കീഴായിട്ട് നമ്മളെ ഒരു കലത്തിലോ എവിടെയെങ്കിലും ഒരു പാത്രത്തിന്റെ അടുത്ത് തല കീഴായിട്ട് അവിടെ പിടിച്ചിട്ടിട്ട് അതിന്റെ മൂടിയൊക്കെ അടച്ചു വെച്ചാൽ എങ്ങനെ ഇരിക്കും അല്ലെ? അതുപോലെ കുട്ടി അവിടെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ അല്ലെ, അവിടെ ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം അവിടെ ചുരുണ്ട് കൂടിക്കൊണ്ട് തല കീഴായിട്ട് കിടക്കുമ്പോൾ അത്രയും ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. അങ്ങനെ ഭഗവാൻ അവനെ രക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ ലോകത്തെ ലാളനയിലും ഒക്കെ പെട്ടിട്ട് കുട്ടി ഭഗവാനെ മറന്നു പോകുന്നു, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ മറന്നു പോകുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള താല്പര്യം ക്രമേണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായി കാണാൻ കഴിയും. തീർച്ചയായും മനുഷ്യൻ അവന്റെ ആയുസ് പാഴാക്കി 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതിലേക്കെങ്കിലും ദേഹാന്തര പ്രാപ്തിക്ക് തയ്യാറെടുക്കും വിധം നായ്ക്കളെയും പൂച്ചകളെയും പോലെ ജീവിക്കുന്നു. മനുഷ്യജീവിയെ വീണ്ടും മൃഗീയ ജീവിതത്തിലേക്ക് തരം താഴാതെ രക്ഷിക്കത്തക്ക വിധം ഭക്തി സേവനം അഭ്യസിപ്പിക്കുന്നവരുടെ മുഴുവൻ
മനുഷ്യ സമൂഹത്തിന് വേണ്ടിയും സേവനം ചെയ്യുവാൻ കൃഷ്ണാവതാര പ്രസ്ഥാനത്തിന് അങ്ങേയറ്റം ആകാംക്ഷ. അതിൽ പറയുന്നു, എല്ലാവർക്കും ഭക്തിത സേവനങ്ങളെ ഉപദേശിച്ചു കൊടുത്ത് അവരൊക്കെ കൃഷ്ണാവതാരന്മാരാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, ആകാംക്ഷയുണ്ട് എന്നാണ്. എന്നാൽ ഇത് ഉൾക്കൊള്ളാനായിട്ട് കലിയുഗത്തിലെ ജനങ്ങൾ തയ്യാറല്ലാകുന്നു. ഇതുപോലത്തെ ഉപദേശങ്ങൾ നമ്മൾ നേരത്തെ ഋഷഭദേവന്റെ ഉപദേശങ്ങളിലും കേൾക്കുന്നുണ്ട്. ഋഷഭദേവൻ പറയുന്നുണ്ട് അല്ലെ, ഈ മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം തപോദിവ്യം പുത്രേനകായ. എന്താണ്? ഈ മനുഷ്യജന്മം തപശ്ശരികൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ളതാണ്. അല്ലാതെ കേവലം പട്ടികളെയും പന്നികളെയൊക്കെ പോലെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളതല്ല എന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെ പറഞ്ഞു, ഈ ഭൗതിക ആസ്വാദനങ്ങൾ മുഴുകിക്കൊണ്ട് സമൂഹം യാതൊരു ആത്മീയ കാര്യങ്ങളിലും താല്പര്യമില്ലാത്ത നായ്ക്കളെയും പൂച്ചകളെയൊക്കെ പോലെ ഇന്ദ്രിയാസ്വാദനത്തിന് മുഴുകി ജീവിക്കുന്നു. അതിന്റെ ഫലമായിട്ട് വീണ്ടും വീണ്ടും ഇവിടെ വിവിധ തരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നു. അല്ലെ, ഏത് തരത്തിലുള്ള ശരീരമാണ് നമുക്ക് അടുത്തത് ലഭിക്കുക എന്ന് നമുക്കൊരു യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അല്ലെ, ഭരത മഹാരാജാവിന്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. ഭരത മഹാരാജാവ് അവസാനം മാനിനെ കുറിച്ച് ചിന്തിച്ചു, മാനിന്റെ ശരീരത്തിൽ. അപ്പൊ എപ്പോഴും ഭക്തിയുടെ സേവനത്തിലായിരുന്നു, എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുവാൻ ഇവരായിട്ട് പറഞ്ഞു. അപ്പോ അങ്ങനെ നിരന്തരം പരിശീലനത്തിലൂടെ മാത്രമേ എപ്പോഴും ഭഗവാനെ സ്മരിക്കുവാൻ ഓർക്കാനായിട്ട് സാധിക്കൂ. എന്നാൽ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങൾക്ക് പകരം മറ്റുള്ള ഭൗതിക കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ പരിശീലിപ്പിക്കുന്നു. അതിന്റെ ഫലമായിട്ട് അവര് വീണ്ടും വീണ്ടും ഇവിടെ 54 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കറങ്ങിത്തിരിക്കൊണ്ടേയിരിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് നേരത്തെ പ്രസ്താവിച്ചുള്ളൂ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, ബന്ധനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്നിവ ഉൾപ്പെട്ടതാണ് ഭാഗവത ധർമ്മം. ഈ ഷണ്ടാമർക്ക വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന എല്ലാ യഥാർത്ഥ ഭാഗവത ധർമ്മം അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് നേരത്തെ പറഞ്ഞു, അച്ഛനും ശ്രേഷ്ഠമായിട്ടുള്ള ധർമ്മം, ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം നേടിയിട്ടുള്ളത് ഇതാണ്, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും സർവകലാശാലകളിലും ഭവനങ്ങളിലും എല്ലാ കുട്ടികളും യുവാക്കളും പരമദിവസം പുരുഷനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിന് അഭ്യസിപ്പിക്കപ്പെടുന്നു. മറ്റു വാക്കുകളിൽ അവർ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ ശ്രവിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പഠിപ്പിക്കുകയും ഇപ്രകാരം അവർ ഭക്തി സേവനത്തിൽ ശക്തരാവുകയും മൃഗജന്മത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്ന അപായത്തിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഭാഗവത ധർമ്മം പിന്തുടർന്ന് ഈ കലിയുഗത്തിൽ അത്യന്തം അനായാസമാക്കപ്പെട്ടിട്ടുണ്ടെന്ന് ശാസ്ത്രം. അതാണ് പ്രഭാതർ പറയുന്നു, ഈ ഭാഗവത ധർമ്മം എല്ലാവരും മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത് പോലെ കൗമാരിയാചിത്യം പ്രശ്നം എന്താണ്, കുട്ടിക്കാലം മുതലേ ഇത് പരിശീലിപ്പിക്കപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ്, സ്കൂളുകളിൽ മുതലേ ഈ ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ കുട്ടികള് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിന് ഉള്ള അവസരങ്ങൾ ഉണ്ടാകണം. ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീത അല്ലെ, അത് പഠിപ്പിക്കണം. ദ്രൗപദി പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയൊക്കെ കണ്ടിട്ട് അപേക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പഴയ ഇന്ത്യൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും ഒക്കെ പോയി കാണുകയുണ്ട്. പ്രസിഡന്റ് രാധാകൃഷ്ണനെയും പ്രധാനമന്ത്രി നെഹ്റുവിനെയൊക്കെ പോയി കണ്ടിട്ട് ഈ കാര്യങ്ങൾ ദ്രൗപദി പറയും. ഇതാണ് എല്ലാവർക്കും ആധ്യാത്മിക ജ്ഞാനം നൽകണം, എല്ലാവരെയും ഭഗവത്ഗീത പഠിപ്പിക്കണം എന്ന കാര്യം. കുട്ടികൾക്ക് സ്കൂളിലെ ഭഗവത്ഗീതയും പഠിപ്പിക്കാനായിട്ട്
എന്നാൽ അവർക്കൊന്നും അതിൽ അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. പ്രഭാതരെ ഗാന്ധിജിയോടും പറയും അവസാന കാലം നമ്മള് രാഷ്ട്രീയമായിട്ടുള്ള ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ അല്പകാലം വിട്ടുനിൽക്കുകയും ആധ്യാത്മിക കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുകയൊക്കെ ചെയ്യണം. അത് വലിയൊരു അപകടം സംഭവിക്കും. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്നൊക്കെ പ്രഭുപാദരെ കത്തിലൂടെ സൂചിപ്പിക്കുന്നു. ആ കത്തുകൾ അവർ കണ്ടോ വായിച്ചു എന്നാൽ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഗാന്ധിജി വധിക്കപ്പെടുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഉന്നത സ്ഥാനങ്ങളിൽ ഉള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് പ്രഭുപാദരെ ഇതിനായിട്ട് എന്താ പറയാ നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ അതൊന്നും അത്ര കാര്യമായിട്ട് ആരും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ശിവപ്രഭുപാദരുടെ ഇതേ ഭഗവത്ഗീത യഥാരൂപവും ശ്രീമദ് ഭാഗവതൊക്കെ വിദേശ രാജ്യങ്ങളിൽ സർവകലാശാലകളിൽ പഠിപ്പിക്കുന്നു. സിലബസിന്റെ ഭാഗമായിട്ട് ഭാഗവതത്തിലെ ചില പ്രത്യേക അധ്യായങ്ങൾ അവർ പഠിപ്പിക്കുന്നു. അതുപോലെ ശ്രീമദ് ഭഗവത്ഗീത അവർ പഠിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ ഭാരതത്തിൽ അല്ലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. എന്നാൽ ചില കോളേജുകളും സ്കൂളുകളൊക്കെ ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളുകളൊക്കെ ഇവിടെ കർണാടകത്തിലൊക്കെ ചില സ്കൂളുകളുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് അങ്ങനെയുള്ള സ്കൂളുകളോ. അതെന്താണ് കുട്ടികൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ ആധ്യാത്മിക കാര്യങ്ങളും പഠിക്കുകയാണെങ്കിൽ എന്താണ് അവർക്ക് ജീവിതത്തിൽ ഭയം ഉണ്ടാവില്ല. ഒരു ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുകയാണ്. മറ്റുള്ള പലതരത്തിലുള്ള ഭയങ്ങൾക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലതരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു കുട്ടി ഒരിക്കലും വേണ്ടാത്ത കാര്യങ്ങളിൽ ചെന്ന് വീഴുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആത്മഹത്യ പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യും. ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ പറയുന്നു കുട്ടികൾക്ക് യുവാക്കൾക്കും ഒക്കെ പരമദിവ്യപുരുഷനായ ഭഗവാനെ കുറിച്ച് ദ്രവിക്കുന്നതിന് അഭ്യസിക്കപ്പെടുന്ന കോളേജുകളിലും മറ്റുള്ള സർവകലാശാലകളിലും സ്കൂളുകളിലും വീടുകളിലും എല്ലാം തന്നെ മറ്റു വാക്കുകളിൽ അവർ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ ശ്രമിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പഠിപ്പിക്കുകയും ഇപ്രകാരം അവർ ഭക്തിയുടെ സേവനത്തിൽ ശക്തരാവുകയും മൃഗജന്മത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്ന അപായത്തിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും മറ്റുള്ള മോശപ്പെട്ട വഴികൾ സ്വീകരിക്കുകയാണെങ്കിൽ അതിന്റെ പാപഫലത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടുതൽ പാപങ്ങൾ ചെയ്യാതിരിക്കുകയും മറ്റുള്ള മോശപ്പെട്ട വഴികളിലേക്ക് പോവാതിരിക്കുകയും ഇതിന്റെ ഫലമായിട്ട് എന്താണ് അവർക്ക് മൃഗജന്മത്തിലേക്ക് ഒരിക്കലും പോവേണ്ടതായിട്ട് വരിക്കാറ്. പ്രഭുപാദർ പറയുന്നു ഇന്നത്തെ വിദ്യാലയങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയുന്നത് സ്ലോട്ടർ ഹൗസ് ആണെന്ന്, അറവുശാലകൾ പോലെയാണ്. അവിടെ കുട്ടികൾക്ക് ആധ്യാത്മികമായിട്ടുള്ള ഒരു ജ്ഞാനവും നൽകുന്നില്ല. വെറും നേരത്തെ പറഞ്ഞിട്ടുള്ള ധർമാർത്ഥ കാമ ഇതിന് മാത്രമായിട്ട് പരിശ്രമിക്കുവാനല്ലേ അല്ലെ ഷണ്ടാമർക്ക് പറഞ്ഞ അതേ രീതി തന്നെയാണ് ഇന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് ശേഷം അവർ വച്ചിട്ടുള്ള സിലബസ് വെച്ചിട്ടാണ് ഇവിടെ വിദ്യാഭ്യാസം അല്ലെ. നമുക്ക് എന്നാലും അതിന്റെ കുറച്ച് മുന്നേ ആയിട്ടുള്ളത് ഗുരുകുലത്തിലൊക്കെ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നു അല്ലെ. അത്രയും എന്താ പറയാ ഭാരതത്തിലുള്ളവർ അത്രയും ആധ്യാത്മിക ജ്ഞാനവും അത്രയും ആധ്യാത്മിക ബലമൊക്കെ ഉള്ളവരായിരുന്നു. അതുകൊണ്ടാണ് അവർ ബ്രിട്ടീഷുകാരെ അങ്ങനെയുള്ളത് പഠിപ്പിക്കുന്നെങ്കിൽ ഒക്കെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്
ഭൗതിക കാര്യങ്ങൾ ഇങ്ങനെയായ എന്താണ് ഇവിടെ ഹിരണ്യകശിപു പഠിപ്പിക്കാൻ പറ്റുന്ന പോലെ ഇങ്ങനെ സമ്പന്നനാകാം, എങ്ങനെ കൂടുതൽ അധികാരങ്ങൾ നേടാം, ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങൾ എങ്ങനെ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടാം, എങ്ങനെ ജോലി നേടാം, എങ്ങനെ എന്താ പറയുക നല്ല സാമ്പത്തിക നിലയിൽ എല്ലാം നല്ല നിലയിൽ ജീവിക്കാം, ഇതൊക്കെയാണ് ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് വിദ്യാഭ്യാസ രീതിയിലൂടെ പരിശീലിപ്പിക്കപ്പെടുന്നത്. ഇതൊക്കെ വേണ്ടുന്നത് തന്നെയാണ്. ഇതിൽ മാത്രം താല്പര്യം പ്രകടിച്ച ആധ്യാത്മിക കാര്യങ്ങൾ താല്പര്യമില്ലെങ്കിൽ എന്താണ് പ്രവാചകൻ പറഞ്ഞു? മൃഗജന്മത്തിലേക്കൊക്കെ തരം താഴ്ത്തപ്പെടും. ഭഗവാനെ മറന്ന് ഇന്ദ്രിയാസ്വാദനത്തിൽ മാത്രം മുഴുകുന്നവർക്ക് എന്താണ്? ഇനിയുള്ള ജന്മങ്ങളാണ് ഭൗതിക പ്രകൃതി. ഭഗവാനെ മറന്ന് ജീവിക്കുവാനനുസരിച്ചുള്ള ശരീരങ്ങൾ നൽകും. കാരണം പട്ടികൾക്കും പൂച്ചകൾക്കൊന്നും ഭഗവത്ഗീത പഠിക്കേണ്ട, ഭാഗവതം പഠിക്കേണ്ട, ഭഗവാനെ കുറിച്ച് ഓർക്കേണ്ട, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യേണ്ട, അവർക്ക് യഥേഷ്ടം ഇന്ദ്രിയാസ്വാദനം ചെയ്തു അങ്ങനെയുള്ള ശരീരങ്ങൾ നൽകി. അതുകൊണ്ട് പ്രവാചകൻ പറയുന്നു, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനായിട്ട് കലിയുഗത്തിലെ ഭക്തിയുടെ സേവന മാർഗം വളരെ അനായാസമാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. അവരെ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ ശ്രമിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പഠിപ്പിക്കുക. അപ്രകാരം അവർ ഭക്തി സേവനത്തിൽ ശക്തരാവും, മൃഗജന്മത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്ന അപായത്തിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഭാഗവത് ധർമ്മം പിന്തുടരുന്നത് ഈ കലിയുഗത്തിൽ അത്യന്തം അനായാസമാക്കപ്പെട്ടിട്ടുണ്ട് ശാസ്ത്രം പറയുന്നു. ഹരേർ നാമ ഹരേർ നാം ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യതായ. കലിയുഗത്തിലെ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് പറയും. എന്താണത്? ഭഗവാൻ ഹരിയുടെ നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഇത് മാത്രമേ കലിയുഗത്തില് ഒരേ ഒരു വഴിയുള്ളൂ, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് ഒരേ കാര്യം 3 വട്ടം ആവർത്തിച്ച് പറയും. എന്താണ് അത്? ഷുവർ ആണ്, അതിനപ്പുറം വേറൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ അത് ഉറപ്പിക്കുന്നതാണ് ഒന്നുകൂടി, അല്ലെ? പലരും പറയും ഇത് വേറെന്തെങ്കിലും ചെയ്തുകൂടെ. ഏറ്റവും എളുപ്പത്തില് ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കുന്ന ഈ ഒരേ വഴി മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ നാമം ജപിച്ചാൽ. ഒരുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മാത്രം മതിയാകും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നവരുടെ ഹൃദയങ്ങൾ പരിശുദ്ധമാവുകയും ജനന മരണ ചക്രത്തിൽ നിന്നും മോചിതമാവുകയും ചെയ്യും. അല്ലെ? നമ്മൾ നേരത്തെ ഭക്തിയോഗത്തെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ പറഞ്ഞു, അല്ലെ? മറ്റുള്ള എല്ലാത്തിനേക്കാളും എളുപ്പത്തില് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെ? സുസുഖം കർത്തുമഭിയും, സുഖമായിട്ടും സന്തോഷമായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭക്തി സേവനം, അല്ലെ? ഇതിന് യാതൊരു നിയമനിബന്ധനയും ശ്രീ ചൈതന്യ മഹാപ്രഭു പറയും, നാം നാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാൽ. മറ്റുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് പലതരത്തിലുള്ള കാര്യങ്ങളും അനുഷ്ഠിക്കേണ്ടതുണ്ട്, അല്ലെ? പല യമനിയമങ്ങളും പാലിക്കേണ്ടത്, പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട്. എന്നാല് അതിന് ശുദ്ധി വേണം, അല്ലെ? അതിന് കൃത്യമായ സമയം വേണം, അല്ലെ? ഓരോരോ സമയങ്ങളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ ഉണ്ട്. എന്നാല് ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കാം. അതിന് ശുദ്ധി അശുദ്ധി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോ ഇതൊന്നും ഇതിന് ബാധകമല്ലായിരുന്നു. ഭഗവാൻ പരമപവിത്രനാണ്, അതുപോലെ തന്നെ ഭഗവാന്റെ നാമവും പരമപവിത്രമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ മലിനപ്പെട്ട അവസ്ഥ കൊണ്ട് മലിനമാകുന്നതല്ല. അതൊന്നും ആ മലിനപ്പെട്ട അവസ്ഥയിലുള്ളവരെയും ശുദ്ധീകരിക്കുവാനായിട്ട് ഭഗവാന്റെ തിരുനാമത്തിൽ സാധിക്കും. നമ്മൾ നേരത്തെ ഉദാഹരണങ്ങളൊക്കെ ഭഗവത്ഗീതയൊക്കെ പറയുമ്പോൾ ഉദാഹരണം പറഞ്ഞു. സൂര്യൻ, അല്ലെ? എല്ലായിടത്തും അതിന്റെ കിരണങ്ങൾ എത്തുന്നു, അല്ലെ? ആ വിസർജ്യ വസ്തുക്കൾ പോലും, മൂത്രം, അല്ലെ? മൂത്രമൊക്കെയുള്ള സ്ഥലങ്ങൾ പോലും അത് ബാഷ്പീകരിച്ച് അവിടം ശുദ്ധമാക്കുന്നു. പല അങ്ങനെയുള്ള മോശപ്പെട്ട മലിനമായിട്ടുള്ള അവസ്ഥകളെ പോലും ശുദ്ധീകരിക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമവും എല്ലാവർക്കും ജപിക്കാം. അതിന് എന്താ പറയാ, അങ്ങനെയുള്ള
യാതൊരു സാഹചര്യങ്ങളും ഒന്നും പല ആൾക്കാരും പറഞ്ഞാൽ ഓരോരോ അവസ്ഥയിൽ ജപിക്കാൻ പറ്റുമെന്ന്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു അതാണ് പറയുന്നത്, ഇതിന് യാതൊരു നിയമനിബന്ധനയോ കാലമോ ദേശമോ സമയമോ ഒന്നും ബാധകമല്ല. ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ജപിക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ബാത്റൂമിൽ പോയിട്ടും ജപിക്കുകയുണ്ടായി. തന്റെ വൃത്തിനായിട്ടുള്ള ഗോപാലിനോട് പറഞ്ഞു, ഗോപാൽ, എനിക്ക് ബാത്റൂം ഒന്നും നാമം ജപിക്കുവാനായിട്ട് തോന്നുന്നു, അവിടെ നിന്ന് നിർത്താനായിട്ട് സാധിക്കുന്നില്ല. ഗോപാൽ പറഞ്ഞു, അതിനെന്താണ്, ഭഗവാന്റെ തിരുനാമം പരമപവിത്രമാണ്, അത് ബാത്റൂമിലും ജപിക്കാം, എവിടെ വേണമെങ്കിലും. ശ്രീ ചൈതന്യ മഹാപ്രഭു, നീ എന്റെ ഗുരുവാണ്, നീ ഇന്നു മുതൽ ഗോപാൽ ഗുരു എന്ന പേരിൽ അറിയപ്പെടുമെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ പറയുന്നു, ഈ കലിയുഗത്തിലെ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി നമുക്ക് തന്നിട്ടുണ്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അല്ലെ? അതൊന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൃഷ്ണാബോധം പരിശീലിപ്പിക്കണം ചെറിയ പ്രായത്തിൽ തന്നെ. അപ്പൊ ആണെങ്കിൽ മാത്രമേ അവരെ നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുള്ളൂ. നേരത്തെ പറഞ്ഞില്ലേ, ഗുരു സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന സസ്യ നവതീശ സസ്യ നമോചിയതേ സമുപേത മൃത്യു. ഋഷഭദേവന്റെ ഉപദേശം. നമ്മളൊരു യഥാർത്ഥ മാതാവ് പിതാവ് ആണെങ്കിൽ, അതുപോലെ ബന്ധുക്കളാണെങ്കിൽ, അതുപോലെ ഗുരുവാണെങ്കിലൊക്കെ എന്താണ് പറയുന്നത്? നമോചിയതേ സമുപേത മൃത്യു. നമ്മളെ സമീപിച്ചിരിക്കുന്നവരെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കണം. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. ഒരു ഭർത്താവ് ഭാര്യ ജനന മരണ ചക്രത്തിൽ രക്ഷിക്കണം. എങ്കിൽ മാത്രമേ അവര് യഥാർത്ഥ മാതാപിതാക്കളാവുകയോ യഥാർത്ഥ ഭർത്താവുകയോ എന്ന് രക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ ബാക്കി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ വളരെ മനോഹരമായിട്ടുള്ള ഉപദേശങ്ങളാണ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यो च पतितानां पावनेभ्यो वैष्णवेभ्यो